ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഹൈറൂസ് റെസിപ്പി. ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്ന നല്ലൊരു പോളയാണ്. ഇതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഇവിടെ നമ്മൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക. ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും നമ്മൾ ചേർക്കണില്ല. ഇത്രയും മതിയാവും. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റാണ്. എല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെയും ചെയ്തെടുക്കാവുന്നതുള്ളൂ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിവിടെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എല്ലുള്ള ചിക്കനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലില്ലാത്ത ചിക്കൻ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പോള അല്ലാന്നുണ്ടെങ്കിൽ ഷവർമ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലില്ലാത്ത ചിക്കനായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അത്യാവശ്യം തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിവിടെ കോരി മാറ്റാം. ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് ചിക്കൻ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നതിന് ശേഷം നമുക്കിവിടെ ഇതിലേക്കുള്ള ഒരു 4 കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. സാധാ ഫ്രഷ് മിൽക്കാണ്. ഫ്രഷ് മിൽക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം വിസ്ക് വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുരുമുളക് പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു എരിവിൻ്റെ ഒരു കുരുമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. നമുക്ക് ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു പോള ഉണ്ടാക്കിയെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മുട്ടയും പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നത്. എന്നതിന് ശേഷം നമ്മളിതിനായിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, തക്കാളി, കുക്കുംബർ, ക്യാബേജ്, വലിയുള്ളി, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഇവിടെ മാറ്റി വെക്കുക. അതിനായിട്ട് കുറച്ച് ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4 സൈഡും ബ്രെഡിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് അതും മാറ്റി വെക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കന് ഒന്ന് കൈ വെച്ചൊന്ന് പിച്ചിട്ട് അതും ഒന്ന് മാറ്റി വെക്കുക. ഗ്രൈൻഡറിലിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വലിയ വലിയ പീസുകളാക്കി പൊടിച്ച് മാറ്റി വെച്ചാൽ മതിയാവും കൈ വെച്ചിട്ട്. എന്നതിന് ശേഷം ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ അത് സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു പാത്രം എടുക്കുക. നമ്മളിവിടെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. സോസ് പാൻ ആണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. സോസ് പാൻ നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ അല്പം ബട്ടറോ ഓയിലോ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ ആ ഒരു മുട്ടക്കൂട്ടിൽ നിന്ന് ഒരു കയ്യിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കുക. അത് ആ ഒരു പോളയുടെ ആ ഒരു അടിഭാഗമൊക്കെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ പാനിൽ നിന്ന് പെട്ടെന്ന് വിട്ട് വരാനും കൂടി വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കയ്യിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇതാക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇനി സെറ്റ് ചെയ്തെടുക്കുക. ആ മുട്ടയുടെയും പാലിൻ്റെ ആ ഒരു കൂട്ടിൽ ഓരോ ബ്രെഡും ഒന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമ്മൾ പാനിൽ നിന്നൊന്ന് കുറച്ച് കയറ്റിയിട്ട് വേണം ഒന്ന് സെറ്റ് ചെയ്യാൻ. ഈ രീതിയിൽ എല്ലായിടത്തും ഫില്ല് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ഇതിൻ്റെ മേലെ മയോണൈസ് ഒഴിച്ച് കൊടുക്കുക. മയോണൈസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ മയോണൈസ് തന്നെയാണ്. 2 കോഴിമുട്ട വെച്ചിട്ടാണ് ഈ ഒരു മയോണൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ ഈ ഒരു പോളക്ക് അത്യാവശ്യം മയോണൈസ് ഒഴിച്ച് കൊടുക്കണം. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു പോള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ജ്യൂസി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പോളയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മയോണൈസ് അതേപോലെ ടൊമാറ്റോ സോസൊക്കെ അത്യാവശ്യം ഒഴിച്ച് കൊടുക്കുക. അപ്പം മയോണൈസ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ബാക്കി ഇതിൻ്റെ മേലെ നമുക്ക് ക്യാപ്സിക്കം വട്ടത്തിൽ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു 3-4-5 പീസ് വെച്ച് കൊടുക്കുക. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ആദ്യം ക്യാപ്സിക്കം വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് 2 കുക്കുംബറിൻ്റെ പീസും കൂടെ വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഈ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ഉൾഭാഗത്തായിട്ട് എല്ലായിടത്തും ഓരോ കുക്കുംബറിൻ്റെ പീസ് വെച്ച് കൊടുക്കുക.
ഇതിൻ്റെ മേലായിട്ട് നമ്മൾ തക്കാളി മുറിച്ച് വെച്ചിട്ടുള്ള അതും കൂടെ വെച്ച് കൊടുക്കുക. തക്കാളിയൊക്കെ നല്ല പഴുത്ത തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ വലിയ ഉള്ളിയും വട്ടത്തിൽ മുറിച്ചിട്ട് അതും കൂടെ അതിൻ്റെ മേലെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു പോള കഴിക്കാൻ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതിൽ നിന്നൊരു പീസ് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് അത്യാവശ്യം നിറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ഒരു പോളയാണ്. ഈ ഒരു പോളയ്ക്ക് നമുക്ക് മസാലയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വലിയ ഉള്ളിയൊക്കെ വെച്ചതിന് ശേഷം ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ക്യാബേജും കൂടെ ഇട്ട് കൊടുക്കുക. ക്യാബേജ് ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നും എല്ലാവരും ക്യാബേജിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നതിന് ശേഷം ഇതിൻ്റെ മേലെ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക. സോസും മയോണീസും ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അത് എത്രത്തോളം നമുക്ക് ഇഷ്ടമാണ് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു സോസും മയോണീസും ഒക്കെ ഈ ഒരു പോളയിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നതിന് ശേഷം നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലായിടത്തും ഇത് ഇട്ട് കൊടുക്കുക. ഇത് 4 സൈഡിലേക്കും പോവാതെ നടുഭാഗത്തായിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ ഏത് പോള ഉണ്ടാക്കുമ്പോഴും നമ്മളെ ഫില്ലിങ് നടുഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മളിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്കത് പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ പോളകളൊക്കെ ഫില്ലിങ് നടുഭാഗത്ത് ഇട്ട് കൊടുക്കുക. ചിക്കൻ നടുഭാഗത്ത് ഇട്ട് കൊടുക്കുക. മുഴുവൻ ചിക്കനും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒന്നും കൂടെ മയോണീസ് ഒഴിച്ച് കൊടുക്കുക. മയോണീസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ടൊമാറ്റോ സോസ് കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലെ ലാസ്റ്റിൽ നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ചീസൊന്നും വെച്ച് കൊടുക്കണില്ല. ചീസ് ഇഷ്ടമുള്ളവർക്ക് ചീസും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. കാബേജിൻ്റെ ഇലയും കൂടെ വെച്ച് കൊടുക്കുക ലാസ്റ്റിൽ. ഇതിൻ്റെ മേലെ ഒന്നും കൂടെ കാബേജിൻ്റെ ഇല വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. ക്യാപ്സിക്കം, തക്കാളി, വലിയ ഉള്ളി അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ ഒന്നും കൂടെ വെച്ച് കൊടുക്കുക. കുക്കുംബർ നമ്മളിപ്പോൾ ഇവിടെ എല്ലാം കുറേശ്ശെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഇനിയും ബ്രെഡ് ആ ഒരു മുട്ടയുടെ കൂട്ടിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. ബ്രെഡ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എല്ലായിടത്തും ഫില്ല് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇവിടെ ബ്രെഡ് മുഴുവനായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ക്യാപ്സിക്കം, വലിയ ഉള്ളി ഇതൊക്കെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിവിടെ എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ ലാസ്റ്റിൽ ആ ഒരു മുട്ടയുടെ ഒരു കൂട്ട് ഇതിൻ്റെ എല്ലാം 4 സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. 4 സൈഡിൽ കൂടെ ഒഴിച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റിൽ മൊത്തത്തിൽ ഒന്നുകൊണ്ട് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്തായാലും ഈ ഒരു പോള വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു പോള ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയാണ്. ചിക്കനും വെജിറ്റബിളൊക്കെ കൂടിയും ചേർന്നത് കൊണ്ട് തന്നെ ഈ പോള കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഒരു പഴയ പാന് ഗ്യാസിൽ വെക്കുക. അതിലേക്ക് ഇനി ഇത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വെച്ച് കുക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്താൽ നമ്മളെ പോള റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് കഴിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.